എല്ലാവർക്കും ദൻസാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിലും അതുപോലെ വളരെ രുചിയിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ രാവിലെ മിക്ക ആൾക്കാരുടെയും ഒരു പരാതിയായിരിക്കും, നമ്മളിന്ന് രാവിലെ എണീറ്റിട്ട് എന്ത് ഉണ്ടാക്കണം എന്നുള്ളത്, അല്ലേ? എപ്പോഴും പുട്ടും ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ച് മടുത്തവരായിരിക്കും. അപ്പോൾ കുട്ടികൾക്കായി കഴിഞ്ഞാൽ എപ്പോഴും ഒരേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അവർക്കും മടുത്തിട്ടുണ്ടാകും. അപ്പോൾ നമുക്കിന്ന് വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെപ്പറേറ്റ് കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ രാവിലത്തെ പണിയും നമുക്ക് കഴിയുകയും ചെയ്യും. ഇത് നമുക്ക് രാവിലെ കുറച്ച് അധികം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏത് നേരവും കഴിക്കാൻ പറ്റും. നമുക്ക് വൈകുന്നേരം ചായക്ക് കഴിക്കാം, അതുപോലെ രാത്രി ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ രാവിലെ നമ്മൾ കറി ആക്കേണ്ടതെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, അല്ലേ? നമ്മളിത് കറിയാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ ഭയങ്കര മടിയായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഉണ്ടാക്കാൻ പോകുന്ന. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടി എടുത്തത് നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയാണ്, അതായത് ഇടിയപ്പത്തിന് എടുക്കുന്ന പൊടിയൊക്കെ നൈസ് ആയിട്ടുള്ള പൊടിയൊക്കെ എടുക്കാം. പുട്ടിനെടുക്കുന്ന കുറച്ച് തരിതരിപ്പായിട്ടുള്ള പൊടി എടുക്കരുത്, നല്ല മിനുസമുള്ള പൊടി വേണം നമ്മൾ ഇതിന് വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുകയുള്ളൂ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മൾ ഒരുപാട് ഒഴിക്കാൻ പാടില്ല, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മാവ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഓരോ പൊടിക്കും അനുസരിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് നോക്കി നോക്കിയിട്ട് വേണം ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് തിളച്ച വെള്ളം ഈ പൊടിയിലേക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിലേക്ക് പൊടി ഇട്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ ചെയ്താൽ മതി. ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളെ പൊടീൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതിയാകും. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് നോക്കാം. വീണ്ടും ഇത് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന വിധത്തിലായിരിക്കും ഇതിൻ്റെ ചൂടുണ്ടാവുക. ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ ഈ മാവ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന ആ ഒരു റെസിപ്പി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊരിക്കൽ സ്കിപ്പ് ചെയ്യരുത്, 10 മിനിറ്റ് എന്തായാലും നിങ്ങളൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ആ ഒരു ഇളം ചൂടുവെള്ളം വേണം ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പശു നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും താല്പര്യമില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങടുത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ വെളിച്ചെണ്ണയോ ഏതെങ്കിലും ഓയിലോ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു ബട്ടറും അതുപോലെ പശുനെയ്യൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ചേർക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു പ്രത്യേക മണവും നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാകും പശുനെയ്യൊക്കെ ചേർത്താൽ. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ പത്തിരിക്കും അതുപോലെ നൂൽപുട്ടിനൊക്കെ കുഴക്കുന്ന പോലെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പത്തിരിക്ക് കുഴച്ചെടുക്കുന്ന പോലെ ഒരുപാടങ്ങ് കുഴക്കണ്ട, എന്നാൽ ഇടിയപ്പത്തിനൊക്കെ ആ ഒരു കുഴക്കുന്ന ഒരു പരിവുണ്ടല്ലോ അതുപോലെ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതായത് നല്ലോണം സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാവ് ചൂടോടെ ആ ഒരു ഇപ്പോൾ ഒരു ഇത്തിരി ചൂടുണ്ടാവും, വേണമെങ്കിൽ ഒന്ന് അടച്ച് വെക്കുക ഡ്രൈ ആയി പോകുന്നതായിട്ട്, അല്ലെങ്കിൽ അതിന് മേലെ ഒന്ന് എണ്ണ പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് ആവിക്ക് വെച്ച് വേവിക്കണ്ടാണ് നമുക്കിത്, അതുകൊണ്ടൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ പ്ലേറ്റിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്ത് അത് എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് പുരട്ടി കൊടുക്കുക. നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലി തട്ടിൽ എണ്ണ പുരട്ടുന്നില്ല, അതുപോലെ അങ്ങ് ചെയ്യുക. എന്നിട്ടിപ്പോൾ ഇതുപോലെ നമുക്ക് കയ്യിലും എണ്ണ പുരട്ടിയിട്ട് ഇതുപോലെ ബോളാക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഏത് സൈസിലുള്ള ബോളാണെന്ന് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. കുറച്ച് നല്ല ചെറിയ ബോളൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല ചെറുതാകുമ്പോൾ നമുക്ക് കഴിക്കാൻ എളുപ്പമാണ്. അപ്പോൾ കാണാൻ ഒരു നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ആവിക്ക് വെച്ച് വേവിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇതിൻ്റെ ആ ഒരു സൈസ് വലുതാകും. അപ്പോൾ അതുകൊണ്ട് ചെറിയ സൈസിലുള്ള ബോൾ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് കുറച്ച് മെനക്കേടായിരിക്കും ഈ ബോളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുത്താൽ മതി, അവർ ചെറിയ സൈസിൽ ബോളാക്കിയിട്ട് തരികയും ചെയ്യും. ഇനിയിപ്പോൾ ഇത് നമ്മൾ ആവിക്ക് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെയുള്ള പാത്രത്തിൽ വെച്ചിട്ട് ഒരു വട്ടം പോലത്തെ ഒരു ഇത് വെച്ചിട്ട് അതിൻ്റെ മേലെ പ്ലേറ്റ് വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഡ്ഡലി തട്ടിൽ വേണമെങ്കിൽ അങ്ങനെ വെച്ചിട്ട് വേവിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റീമർ ഉണ്ടെങ്കിൽ അങ്ങനെ സ്റ്റീം ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് നോക്കുമോ, അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ച് കുത്തി നോക്കുമോ ചെയ്യാൻ വന്നിട്ടുണ്ടോ എന്ന്, അല്ലെങ്കിൽ വന്നിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടി ഒന്ന് മാറ്റി വെച്ചാൽ മതി. ഇനിയിപ്പോൾ അതിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഏകദേശം ഒരു 10 മിനിറ്റോളം നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഇത് ചിലപ്പോൾ ഈ ബോളുകളൊക്കെ എന്താ പറയുക, നമ്മൾ കൂടെ പിടിച്ചിട്ടുണ്ടാവും, കട്ട പിടിച്ച പോലെ ഉണ്ടാവും, എല്ലാം രണ്ടും തമ്മിൽ ഒരുമിച്ച് ഉണ്ടാവും. അങ്ങനെയൊക്കെ ആണെങ്കിൽ കൈ കൊണ്ടൊന്ന്
നമ്മളിതുപോലെ വിടിയിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റാണ് ഈ ഒരു, നമ്മൾ കോഴിക്കട്ടയൊക്കെ ഉണ്ടാക്കില്ല, അതുപോലെ തന്നെ ഈ ഒരു ബോള് ഭയങ്കര സോഫ്റ്റാണ്. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പം തന്നെ ഇങ്ങനെ ഇതായിട്ട് കുഴിഞ്ഞു പോകും, അത്രയും സോഫ്റ്റാണ്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിവെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ തീയിട്ടതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിന് വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. അതിലേക്ക് നമുക്ക് ഇനി കടുകും അതുപോലെ കറിവേപ്പിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ അടികട്ടിയുള്ള പാത്രം എടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ഉരുളിയോ ചീനച്ചട്ടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ കടുക് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ കടലപ്പരിപ്പാണ്, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആട്ടോ. ഇത് കടിക്കുമ്പോൾ നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുന്ന സമയത്ത് ഇതൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് കരിഞ്ഞു പോവാണ്ട് വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉഴുന്ന് പരിപ്പൊക്കെ ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം വെളുത്ത വെള്ളമാണ്. അപ്പോൾ വെളുത്ത വെള്ളമുണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കറുത്ത വെള്ളമാകുമ്പോൾ അത് ആ ഒരു വെള്ള ബോളിൻ്റെ ഇടയിൽ കാണാൻ ഒരു ഭംഗിയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഒന്ന് രണ്ട് വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്. കുറച്ച് അധികം എരിവ് വേണമെന്നുണ്ടെങ്കിൽ വറ്റൽമുളകിൻ്റെ എണ്ണമൊക്കെ കൂട്ടാട്ടോ. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു മൂന്നാല് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതുപോലെ ചെറുതായി അരിഞ്ഞ ഒരു കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. ഇഞ്ചി കൂടി പോകണ്ട, പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം എടുത്താലും കുഴപ്പമില്ല. അതിൻ്റെ എരിവാണ് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കടിക്കും, അതുകൊണ്ടാണ് നമ്മൾ കറി വേണ്ടെന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെടില്ല, അവർ ചിലപ്പോൾ എടുത്ത് മാറ്റിയെന്ന് വരും. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നതാണെങ്കിൽ നമുക്കൊരു പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ ഒന്ന് കുറക്കാം. അപ്പോൾ അതും ആ ഒരു പച്ചമുളകൊക്കെ മാറി വരുന്നവരെ വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബോളില്ലേ, അതെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് തണുത്തിട്ട് എന്താ പറയുക, സെപ്പറേറ്റ് ആയിട്ട് കിട്ടും അത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം നല്ല പോലെ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വറവിലൊക്കെ നമ്മൾ ഈ ബോളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ കഴിക്കാൻ തന്നെ നമുക്ക് തോന്നിപ്പോകും കടുകും അതുപോലെ വെളുത്തുള്ളൊക്കെ അതിൻ്റെ മേലെ പിടിച്ചിട്ട് നല്ലൊരു ഭംഗി ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇനി ഇത് ചെറിയ തീയിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഓൾറെഡി കുക്കായതാണ്, എന്നാലും നമ്മൾ ആ ഒരു ആവിയിൽ കിടന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമുളകും ഇതൊക്കെ നമ്മൾ ഇട്ടതല്ലേ, ആ ഒരു ഇതൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതാ മല്ലിച്ചപ്പും ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയില്ല, നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം വേണം ഫ്ലെയിം ഓഫാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൽ കിടന്നിട്ട് ആ ഒരു മല്ലിച്ചപ്പിൻ്റെയും അതുപോലെ കറിവേപ്പിലയും പച്ചമുളകിൻ്റെ ഒക്കെ ആ ഒരു എരിവും അതുപോലെ തന്നെ ആ സ്മെല്ലും ഒക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ചിട്ടണം. ഇനി ഏകദേശം ഒരു 10 or 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇതെന്ന് തന്നെ പറയാം. അതുപോലെ ഏത് നേരവും നമുക്ക് കഴിക്കാം. കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ച് കഴിക്കാനൊരു ഇഷ്ടവും തോന്നും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തയ്യാറാക്കി നോക്കാം. മറക്കല്ല ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. താങ്ക് യു.